നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. തൃപ്പങ്കോട്ട് വാസുദേവനെ തുഴ കൊണ്ട് തലക്കടിച്ച് പുഴയിൽ മുക്കി കൊന്നിട്ടും ഒരു പട്ടിക്കുഞ്ഞു പോലും സംശയമായിട്ട് വന്നില്ലല്ലോ സാറിന്റെ പിന്നാലെ. അതാ സാറെ ബുദ്ധിയുള്ള പോലീസുകാർ കൂടെയുണ്ടെങ്കിലുള്ള കൂടം. വെറും ബുദ്ധിയല്ല സാറെ വേണ്ടത്, ക്രിമിനൽ ബുദ്ധി. തൃപ്പങ്കോട്ട് വാസുദേവന്റേത് ഒരു സ്വാഭാവിക മരണമാണെന്ന് റിപ്പോർട്ട് എഴുതി കഴിഞ്ഞു. ആശങ്ക വേണ്ട, ഇതിപ്പോ ദേശം രാജ്യം ഉടയോൺ തമ്പുരാൻ എന്നൊക്കെ പറയുമെങ്കിലും നീതി നിയമമൊക്കെ ആവുമ്പോ ഞങ്ങള് പോലീസുകാരുടെ കയ്യിലേക്ക് വരും കാര്യങ്ങള്. അവിടുത്തെ കാര്യങ്ങള് ഞാൻ വേണ്ട രീതിയിൽ ചെയ്തോളാം. നിങ്ങളും വേണ്ട രീതിയിൽ ചെയ്താൽ മതി. സാറിന് ഇപ്പൊ എന്ത് സഹായമാ വേണ്ടതെന്ന് പറ. ഈ മുകുന്ദനുണ്ണി റെഡി. ഞാൻ പറഞ്ഞില്ലേ ആ കോടതിയിലെ കേസിന്റെ കാര്യം, അതാകെ തലവേദനയായി കിടക്ക. അക്കാര്യത്തിൽ താൻ എന്നെ ഒന്ന് സഹായിക്കണം. ഇങ്ങോട്ട് വാ സാറേ, നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇയാളിപ്പോ ഫ്രീ ആണോ? സാറിന് വേണ്ടി എനിക്കെപ്പോഴാ ഫ്രീ ആകാൻ പറ്റാത്തത്? എങ്കിൽ ഞാൻ വരാം മുകുന്ദനുണ്ണി. അയ്യോ കട്ടായിക്കളല്ലേ സാറേ. എന്താ മുന്നണി സാറേ? തൃപ്പങ്കോട്ട് വാസുദേവന് എണ്ണിയാൽ ഒടുങ്ങാത്ത സ്വത്തുക്കൾ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോഴത് കയ്യിൽ തീർപ്പായി കിട്ടിക്കഴിയുമ്പോ നമ്മളെ മറന്നുകളല്ലേ? അതിലൊക്കെ ആണ് ആ പൈസ കുറവ് വരാതെ പ്രതീക്ഷിക്കുന്നതിൽ മുകളിൽ തരുമെന്ന് തനിക്കറിയില്ലേ? പിന്നെ ആ ഒരുമാതിരി പോലീസുകാരുടെ ചൊറിഞ്ഞ സ്വഭാവം മേഘനാഥനെടുത്ത് കാണിക്കരുത്. ശരി സാർ. എന്താ സാറേ മുഖത്തൊരു ഉല്ലാസപ്പൂത്തിരി? കാരണമുണ്ടോ? ഈ മുകുന്ദനുണിക്ക് ഇനി സർക്കാർ സർവീസിൽ കിടന്ന് ചെരുപ്പ് നിക്കേണ്ട കാര്യമില്ല. കോടികളുടെ ഒരു ലോട്ടറി അടിക്കാൻ പോകുന്നു ഒരു ബമ്പർ. അതേത് ബമ്പറാ സാറേ? വിഷു ബമ്പറാണോ? വിഷു ആണോന്നും അല്ലടോ, രാധ എന്ന ആ ബമ്പറിന്റെ പേര്. ഏ രാധയോ? അങ്ങനെ ഒരു ബമ്പറിനെ പറ്റി കേട്ടിട്ടില്ലല്ലോ സാറേ. ഇതൊരു മനുഷ്യ സ്ത്രീയാണോടോ? എവിടെയുണ്ട് സാറേ അവള്? തേടി കണ്ടുപിടിക്കണം, അതാ ഒരു പണി. അവൾ ഇങ്ങോട്ട് തന്നെ വരും ഈ മുകുന്ദനുണ്ണിയുടെ കയ്യിലേക്ക്. അതാണോ എന്റെ ജാതകയോഗം? ശാലിനി. വിഷ്ണുട്ടാ, ഇടൂ, താനിങ്ങനെ വിഷമിക്കാതെ, ശാരദാമയ്ക്ക് ഒന്നും സംഭവിക്കില്ല. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.